അപ്പോൾ നമുക്ക് വയനാടിൻ്റെ സ്ഥിതി കൂടി നോക്കാം. ഇപ്പോൾ നമുക്കപ്പം അവിടെ നിന്ന് ലൈവിലേക്ക് എത്താൻ അവിടെ റേഞ്ച് ഇഷ്യൂസൊക്കെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ടെലിഫോൺ ലൈനിൽ അനൂപ് അവിടെ നിന്ന് ചേരുന്നുണ്ട്. അനൂപ്, എന്താണ് വയനാട് ജില്ലയുടെ ഒരു സ്ഥിതി? മഴയുണ്ടോ കാര്യമായിട്ട്? വയനാട്ടിൽ കഴിഞ്ഞ 4 ദിവസങ്ങളിലായി, ഇപ്പോൾ 5 ദിവസങ്ങളാവുന്നു, തുടർച്ചയായ മഴ ലഭിക്കുന്ന ഒരു സാഹചര്യം പൊതുവിലുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി ശക്തമായ മഴ വൈത്തിരി മാനന്തവാടി താലൂക്കുകളിൽ പെയ്യുകയും ഇവിടങ്ങളിലുള്ള നേരത്തെ തന്നെ കരകവിഞ്ഞ പുഴ വീണ്ടും അതിന്റെ ജനവാസ മേഖലകളിലേക്ക് ഉൾപ്പെടെ പുഴകൾ കരകവിഞ്ഞെത്തുന്ന ഒരു സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായി. പുഴകളിലും തോടുകളിലും എല്ലാം ജലനിരപ്പ് ഉയർന്നതോടെ പ്രദേശങ്ങളെല്ലാം വെള്ളപ്പൊക്ക ഭീഷണിയിലുമാണ്. പലയിടങ്ങളിലും വീടുകൾക്കും കെട്ടിടങ്ങൾക്കും നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. മരങ്ങൾ വീണും മണ്ണിടിഞ്ഞും അപകടമുണ്ടായി. മാനന്തവാടിയിലും വീടിന്റെ ചുവരെല്ലാം ഇടിഞ്ഞ് ഉള്ള അപകടങ്ങൾ ആ രീതിയിൽ ഉണ്ടാകുന്നു. വയലുകളിൽ വെള്ളം കയറി കൃഷിനാശം ഉണ്ടാകുന്നു. ഗ്രാമീണ പാതകളിൽ ഗതാഗതം സ്തംഭിക്കുന്ന വിധത്തിൽ പല മേഖലകളിലും, പ്രത്യേകിച്ച് കല്ലൂർ, നൂൽപ്പുഴ, മുത്തങ്ങ പോലുള്ള മേഖലകളിൽ ഗ്രാമീണ പാതകളിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യമെല്ലാം ഉണ്ടാകുന്നുണ്ട്. ഏതായാലും ഒരു മഴ മുന്നറിയിപ്പ്, അതിതീവ്ര മഴയുടെ ഒരു മുന്നറിയിപ്പ് നിലനിൽക്കുന്നതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ദുരന്ത നിവാരണ വിഭാഗം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മലയോര മേഖലകളിലേക്കുള്ള ട്രക്കിംഗ് നിരോധിച്ചു. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഖനന പ്രവർത്തനങ്ങൾക്കും അതോടൊപ്പം തന്നെ വൻതോതിലുള്ള മണ്ണെടുക്കൽ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കും എല്ലാം ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി താൽക്കാലികമായ ഒരു നിരോധനം നിയന്ത്രണം ഏർപ്പെടുത്തിയ സാഹചര്യം ഉൾപ്പെടെ. അനുപ ഒരു കാര്യം കൂടി, അതായത് ഇപ്പോൾ പ്രഭാകരൻ അദ്ദേഹം എഴുതുന്നത് വയനാട്ടിലും നല്ല മഴ തന്നെയാണ് ഇപ്പോൾ അനുപ സൂചിപ്പിച്ചതുപോലെ. ഇപ്പോൾ ഇന്ന് രാവിലെയും ഇന്നലെ രാത്രിയും എങ്ങനെ ഉണ്ടായിരുന്നു പൊതുവിൽ മഴ? ഇന്നലെ രാത്രി ശക്തമായ മഴ ലഭിച്ചു, അത് തുടർച്ചയായുള്ള ശക്തമായ മഴ ലഭിച്ചു. ഇന്ന് രാവിലെയോടുകൂടി അതിൽ താൽക്കാലികമായിട്ടുള്ള ശമനമുണ്ട് എന്നാണ് കാണാൻ കഴിയുന്നത്. കാര്യം ഈ കൽപ്പറ്റ, അതുപോലെ തന്നെ മാനന്തവാടി, ബത്തേരി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ അവിടങ്ങളിൽ ഇടയ്ക്കിടെയുള്ള ശക്തമായ മഴ പെയ്യുന്നു എന്നാണ് അറിയുന്നത്. ആ രീതിയിലുള്ള അതാണ്. പക്ഷെ അത് തന്നെ നേരത്തെ ഈ കല്ലൂർ പുഴയെല്ലാം നേരത്തെ തന്നെ കരകവിഞ്ഞൊഴുകുകയാണ്. അതിന്റെ ശക്തി വീണ്ടും വർദ്ധിക്കുന്നതിന് ഇടയാക്കുന്നു. ആ രീതിയിൽ മുത്തങ്ങയെല്ലാം വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്. തിങ്കൾ രാവിലെ 8 മണി വരെയുള്ള ഒരു 48 മണിക്കൂറിന്റെ കണക്കെടുക്കുകയാണെങ്കിൽ 113.3 mm ആണ് മഴ. അത് ശക്തമായൊരു മഴയുടെ തോതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഏതായാലും വയനാട്ടിലെ ഒരു പ്രത്യേക സാഹചര്യം, നിരവധി ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങി എന്നുള്ളതാണ്. വെള്ളം കയറിയതിനെ തുടർന്ന് വെങ്ങപ്പള്ളി ചാമുണ്ടം കോളനിയിലെ എല്ലാം ആദിവാസി കോളനികളാണ്. ഈ ആദിവാസി കോളനികളെല്ലാം പുഴയോരങ്ങളിലുള്ളതാണ് എന്നുള്ളതാണ് പ്രത്യേകത. ഇവിടെയുള്ള വെങ്ങപ്പള്ളി ചാമുണ്ടം കോളനിയിലെ 14 കുടുംബങ്ങളിലെ 66 പേരെ തെക്കുന്തറ UP സ്കൂളിലേക്ക് മാറ്റിയിട്ടുണ്ട്. കള്ളംവെട്ടി, മൂലവേൽ കോളനി എന്നിവിടങ്ങളിലെ 15 കുടുംബങ്ങളെ, പാലപ്പൊയിൽ കോളനിയിലെ 20 കുടുംബങ്ങളെയും കരിങ്കുറ്റി GVHS സ്കൂളിലെ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെങ്ങപ്പള്ളി കരിക്കിലോട് ആദിവാസി കോളനിയിലെ 4 കുടുംബങ്ങളെ 24 പേരെ ബന്ധുവീടുകളിലേക്ക് മാറ്റി. മേപ്പാടി പഞ്ചായത്തിലെ ചെങ്കുറ്റി കോളനിയിലെ 4 കുടുംബങ്ങളിലെ 14 പേരെ കോട്ടനാട് UP സ്കൂളിലെ ക്യാമ്പിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതേസമയം തന്നെ പുത്തൂർവയൽ ചെങ്കുറ്റി കോളനിയിൽ വെള്ളം കയറി അവിടെയുള്ള പ്രദേശവാസികൾ NDRF എത്തിയാണ് കഴിഞ്ഞ ദിവസം കോട്ടനാട് ഗവൺമെന്റ് UP സ്കൂളിലേക്ക് മാറ്റിയത്. ഈ രീതിയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളും വയനാട്ടിൽ ആരംഭിച്ചു. കൂടുതൽ അപകട സാധ്യതാ മേഖലകളിൽ നിന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ആവശ്യമെങ്കിൽ ആളുകളെ മാറ്റാനുള്ള നടപടികൾ ജില്ലാ ഭരണകൂടം സ്വീകരിച്ചു വരികയുമാണ്. ഈ മഴക്കാലത്ത് അല്ലെങ്കിൽ മഴ കാര്യമായി പെയ്യുന്ന വയനാട് ജില്ലയുടെ ഏറ്റവും പുതിയ ഇപ്പോഴത്തെ ഒരു അവസ്ഥ പൊതുവെ എന്താണ് എന്നാണ് അനൂപ് ഇപ്പോൾ സൂചിപ്പിച്ചത്?